നമസ്കാരം. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ വീണ്ടും കണ്ടു. ബിപിൻ റാവത്തിൻ്റെ കാര്യമൊന്നുമല്ല പറഞ്ഞു വരുന്നത്. കേരളത്തിൽ പുതിയൊരു വിവാദം ഉടലെടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ അതിപ്രമുഖനായ ഒരു വ്യക്തിയുടെ മകൾ രണ്ടാം വിവാഹം ചെയ്തിരുന്നത്. ആ വ്യക്തി ഇന്ന് മന്ത്രിയാണ്, റിയാസ് വീണ, എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊരു വിവാഹമല്ല, അത് വ്യഭിചാരമാണെന്നാണ് ഒരു മുഖ്യധാരാ പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അബ്ദുറഹ്മാൻ കല്ലൈ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് വെറുതെ അങ്ങ് ഒരു ഓളത്തിന് പറഞ്ഞതൊന്നുമല്ല, കരുതിക്കൂട്ടി പറഞ്ഞ തന്നെയാണ്. അതിന് പിന്നിൽ ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ആ ഒരു പ്രസ്താവന പലരും ആദ്യ ദിവസമൊന്നും അത് വാർത്തയായതേ ഇല്ല, അതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം. അത് പറഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയതേ ഇല്ല. 24 മണിക്കൂറിന് ശേഷമാണ് അത് വാർത്തയായത്. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചതിന് ശേഷം അപ്പോൾ പോലും ഇവരത് മുക്കാൻ നോക്കി. ഇതേ കൂട്ടരാണ് നമ്മളെ UPയിലെയും ഗുജറാത്തിലെയുമൊക്കെ ഏതെങ്കിലും കുഗ്രാമത്തിലൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് നമ്മളെ വിളമ്പി കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കണം. നമ്മുടെ ഇവിടെ കൊച്ചു കേരളത്തിൽ നടന്ന ഒരു വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം, ഒരു പ്രസംഗത്തിൽ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞാണെന്ന് ഓർക്കണം. അത് 24 മണിക്കൂർ അവരത് തൊട്ടില്ല. അതിനുശേഷം അവർക്കത് എടുക്കേണ്ടി വന്നു ചർച്ചയിൽ. പക്ഷേ ചർച്ചയ്ക്ക് വന്നപ്പോൾ പോലും അവർ ആ വിഷയം പേടിയാണ്, അവരായിട്ട് പറയുന്നില്ല. ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് പിന്നാലെ ഞങ്ങൾ വരാം എന്നൊരു ഒരു മനോഭാവത്തിലാണ് അവരുടെ. ഇത് പറയാൻ കാരണമുണ്ട്, കഴിഞ്ഞ ദിവസത്തെ മനോരമയിലെ ചർച്ച കണ്ടതാണ്. നമ്മളൊക്കെ നിങ്ങളെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ആങ്കറിന് വലിയ ഭയമാണ് മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി. മുഖ്യമന്ത്രിയെ ഓർത്തിട്ടല്ല പേടി, മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി ഓർത്തിട്ടല്ല പേടി. പറയേണ്ടത് മുസ്ലിം ലീഗ് നേതാവിനെതിരെയാണ്, അതാണ് പേടി. ആ ചർച്ചയിലിരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ നേതാവുണ്ട്, INN നേതാവുണ്ട്, CPMൻ്റെ നേതാവുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ട്. പക്ഷേ ഒരൊറ്റ BJP പോലും ഇല്ല. കാരണം BJP എന്തെങ്കിലും ഗുണമുണ്ടായി പോയാലോ? മറിച്ച് BJP ആണ് ആരോപണത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരോപണ വിധേയമായിട്ട് നിൽക്കുന്നത്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എങ്കിൽ ഇവരെ എല്ലാവരെയും വിളിക്കുകയോ ചെയ്യും BJPയുടെ ഒപ്പം തന്നെ, എല്ലാവരും കൂടി കൂടി കടിച്ചു കീറി തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തരം ചർച്ചകൾ വിളിക്കൂല, കാരണം BJPക്ക് നേട്ടമായിപ്പോയെങ്കിലും. പറഞ്ഞു വരുന്ന ഇതാണ്, ആ ചർച്ചയിൽ ആ ആങ്കർ ഈ ഒരു വിഷയം സാധാരണ രീതിയിൽ നേരെ മൂക്കെ പിടിക്കാൻ പറ്റാത്തവർ വളഞ്ഞെങ്കിലും പിടിക്കാൻ ശ്രമിക്കും, ഇത് അതിനും ശ്രമിക്കുന്നില്ല. ഒടുവിൽ പക്ഷേ റഹീമാണ് അങ്ങോട്ടേക്ക് അത് ഇട്ട് കൊടുത്തത്. റഹീം ഇട്ട് കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് കുറച്ച് ധൈര്യമായി, ആ ഇനി പറയാം. അതിൽ INLഉം മുസ്ലിം ലീഗും തമ്മിൽ പല കാര്യത്തിലും ഉടക്കുന്നുണ്ടായിരുന്നു. മുസ്ലിം ലീഗുകാരൻ വലിയ വായിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പറ്റിപ്പോയതാണ്, അത് ഒരുപാട് ആൾക്കാരുള്ള ഒരു പാർട്ടിയല്ലേ, അതിൽ ഒന്നോ രണ്ടോ പേരൊക്കെ അങ്ങനെ പറഞ്ഞെന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് പിളന്നുണ്ടായിരുന്നു. ഇതൊന്നും BJPക്ക് ബാധകമല്ല കേട്ടോ. ലീഗ് വലിയ പാർട്ടിയാണ്, BJP ചെറിയ പാർട്ടിയാണ്. അതുകൊണ്ട് BJPയിൽ ആരെങ്കിലും എവിടുന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് ഇവർ വലിയ പർവ്വതീകരിച്ച് പറയും. ലീഗ് ഒരുപാട് വലിയ പാർട്ടിയല്ലേ, അതിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പരിഗണിക്കണോ എന്നാണ് അയാൾ ചോദിച്ചത്. എന്തൊരു ലോജിക്കാണല്ലേ. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളറിയാം, BJPയിൽ എത്ര കോടി അംഗങ്ങളുണ്ടെന്നറിയാമോ, എത്ര സംസ്ഥാനത്തായിട്ട് അത് പടർന്നു കിടക്കാം. അവരെ ആരെങ്കിലുമൊക്കെ ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ചെറിയ പാർട്ടിയിലെ ഏതാനും ചില പേര് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പർവ്വതീകരിക്കണമെന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ ലീഗിൻ്റെ എത്ര മടങ്ങ് വലിപ്പമുള്ള പാർട്ടിയായിരിക്കണം BJP, ഭാരതീയ ജനതാ പാർട്ടി. അവിടെ ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വലിച്ചലക്കി നിങ്ങൾ എത്ര തവണ ആഘോഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ കിട്ടണം, ഇതൊന്നും കിട്ടാതെ എങ്ങും പോകില്ല. CPMനും അതെ, ലീഗിനും അല്ലേ, കർമ്മ കാലം എന്നൊക്കെ പറഞ്ഞ സംഗതിയുണ്ട്, തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്. ഇവിടെ ആചാര സംരക്ഷണത്തിൻ്റെ പേരിൽ ഭക്തർ തെരുവിലിറങ്ങിയപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ കേസ് വന്നപ്പോൾ, അത് PSC വിട്ടപ്പോൾ, നിങ്ങൾ അതേ കൂട്ടരുടെ മുന്നിൽ പോയി മുട്ട് മടക്കി നിൽക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം രണ്ടിടത്തും രണ്ട് നീതിയാണ്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇന്നിപ്പോൾ മതം തന്നെയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ പ്രതിരോധത്തിലോട്ട് പോകുന്നത് കാണുന്നുണ്ട്. പേടി, വോട്ട് പോകും. സ്വന്തം മകളെപ്പറ്റി ഒരച്ഛനും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപവാദം കേട്ടിട്ട് പോലും മിണ്ടാതിരിക്കുന്ന ഒരു ഭീരുവാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതാണ് സത്യം. അദ്ദേഹത്തിന് ഇവർ നേരത്തെ പറഞ്ഞ പോലെ ഇരട്ട ചെങ്ക് പോലും പോയിട്ട് ഒരു ചെങ്ക് പോലും ഉണ്ടെന്ന് തോന്നില്ല. ലക്ഷദ്വീപിലെ തെങ്ങുകൾക്ക് കീടം ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുതരം മണ്ണ് അതിൻ്റെ ചുവട്ടിൽ പൂശു. അത് നമ്മുടെ ഇവിടെയും ചെയ്യാറുണ്ട്, പലയിടത്തും ചെയ്യാറുണ്ട്. അതിന് അവിടെ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുകയും കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കുകയും ചെയ്തവരാണ് അവർക്ക്. സ്വന്തം മകളെ പറ്റി ഇത്രയും ഒരു പെണ്ണ് കേൾക്കാൻ പാടില്ലാത്ത അത്രയും മോശം പരാമർശം കേട്ടിട്ട് പോലും മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇനി അത് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മീഡിയകളോ അതെത്രമാത്രം ഒതുക്കി ഒളിപ്പിച്ച് വെക്കാൻ നോക്കുന്നു. ഒടുവിൽ റഹീം വലിയ രീതിയിൽ മതേതരം കളിക്കുകയാണ്.
റഹീമിന് ഖുറാനെ പറ്റി അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ് റഹീം ഈ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ, അപ്പോൾ ഞാൻ ഈ മതം ഖുറാൻ എന്നും പറയാൻ പാടില്ല. റഹീമേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, റഹീം ഇപ്പോൾ പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയിട്ട് ഏത് വിഷയമാണ് എടുക്കുന്നത്? ഇസ്ലാമിക് സ്റ്റഡീസിലാണ് പഠിച്ചുകൊണ്ടിരിക്കുക. അതാകുമ്പോൾ എളുപ്പം, വളരെ എളുപ്പത്തിൽ പി എച്ച് ഡി കിട്ടും. ഇതെല്ലാം എളുപ്പ വഴിയാണ് ഇവർക്ക്. ഇവർ എൽ എൽ ബി നേടുന്നത്, പി എച്ച് ഡി നേടുന്നത് എല്ലാം വളഞ്ഞ വഴിയിലൂടെ, എളുപ്പ വഴിയിലൂടെയാണ്. ഇപ്പം ചിന്താ ജെറോ ഡോക്ടറാണ്, എ സമ്പത്ത് ഡോക്ടറുമാണ്, എൽ എൽ ബി ആണ്. പിന്നെ വേറൊരു പാർട്ടിയുണ്ട്, രശ്മിത രാമേന്ദ്രൻ, എൽ എൽ ബി ആണ്. അപ്പോൾ എൽ എൽ ബിയുടെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ണും കാതും കൂർപ്പിച്ച് കേട്ടുകൊണ്ടിരിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് പതുക്കെ പതിയും, പെട്ടെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, പെട്ടെന്നൊന്നും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. കാര്യം കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇടത് വലത് ഇടത് വലത് ഈ ചാഞ്ചാട്ടം. മാറണം. എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നത് നമ്മൾ ശ്രദ്ധയോടെ കാണണം. ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് പോവുക. ഈ ലീഗിന് പകരം ഒരു ബി ജെ പിക്കാരനായിരുന്നു ഇതേ പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ, ഇവിടെ സ്ത്രീകളടക്കമുള്ള എത്ര പേർ ഈ സാംസ്കാരിക നായകർ എന്ന് പറഞ്ഞ് എത്ര കൂട്ടർ ആൾക്കാരുണ്ട്? വനിതാ കമ്മീഷൻ, സാംസ്കാരിക നായകർ, പോലീസ്, ഡി വൈ എഫ് ഐ, എസ് എഫ് ഐ, സി പി എം, സി പി ഐ, എന്തൊരു ബഹളമായിരുന്നു തന്നെ. നിങ്ങളെങ്ങനെ എന്തെങ്കിലും ബഹളം ഇവിടെ കാണുന്നുണ്ട്? കാണില്ല, പേടിയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. ഈ ഐ എൻ എല്ലും ലീഗും തമ്മിൽ മുസ്ലിങ്ങളുടെ അട്ടിപ്പേറാവാസത്തിന് വേണ്ടിയിട്ട് ഒരു മത്സരം നടക്കുന്നുണ്ട്. സി പി എം ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഐ എൻ എൽ ഇന്നലെ ലീഗുകാരനോട് പറയുന്നു, നിങ്ങൾക്ക് മൊത്തം എത്ര മെമ്പർമാരുണ്ട്? നിങ്ങളുടെ തന്നെ അവകാശവാദം പറയുകയാണെങ്കിൽ 10 ലക്ഷം 20 ലക്ഷം എന്തോ പറയുന്നുള്ളൂ, അത് തന്നെ കൂടുതലാണ്. 90 ലക്ഷത്തോളം മുസ്ലിങ്ങളുള്ളപ്പോൾ 10 ലക്ഷത്തിൻ്റെ മെമ്പർഷിപ്പും വെച്ചിട്ട് ഈ മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം അട്ടിപ്പേറാവകാശം നിങ്ങൾക്കാണോ എന്നുള്ള രീതിയിലാണ് ഐ എൻ എൽ വെല്ലുവിളിക്കുന്നത്. പൊതുജനം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. കേരളത്തിൽ എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഈ ജനസംഖ്യ കണക്കെടുപ്പൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഒരു ചർച്ചയിൽ അറിയാതെ പോലും ഐ എൻ എൻ്റെ ഒരു പ്രതിനിധി പറയുന്നു, ഇവിടെ 90 ലക്ഷം മുസ്ലിങ്ങളുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ 90 ലക്ഷത്തിന് മുകളിൽ കാണും, 1 കോടിക്ക് മുകളിൽ കാണണം ഇവിടെ. അപ്പോൾ ലീഗും ഐ എൻ എല്ലും എസ് ഡി പി ഐയും അതുപോലുള്ള മുസ്ലിങ്ങൾ കൂടുതലുള്ള മുസ്ലിങ്ങൾ തന്നെ എന്ന് പറയാം പാർട്ടികൾ, അവർക്ക് ആക്ട് ചെയ്യേണ്ട സമയം അടുത്തെടുത്ത് വരുന്നു എന്നവർ മനസ്സിലാക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം മുൻകാലങ്ങളിൽ മുസ്ലിം ലീഗ് ഇങ്ങനെയായിരുന്നില്ല. ഇത്ര തീവ്ര നിലപാടിൽ തീവ്രമായിട്ട് മതം പറയുകയോ ഇത്രയും വർഗീയ പ്രസ്താവന പറയുകയോ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾക്കിവിടെ ഗ്രിപ്പ് കിട്ടി തുടങ്ങിയിരിക്കുന്നു. അത് ലീഗെന്നോ എസ് ടി പി എന്നോ ഐ എൻ എന്നോ ഒന്നുമല്ല വിഷയം. ഒരാവശ്യം വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നാണ് ഈ വഖഫ് ബോർഡിൻ്റെ കേസിൽ പോലും പറയുന്നത്. അവിടെ ഐ എൻ എല്ലിലെ വക്താവ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ് ഐ എൻ എൽ. ലീഗിനെ വർഗീയ പാർട്ടിയായിട്ടാണ് അല്ലെങ്കിൽ മതപാർട്ടിയായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഐ എൻ എല്ലെ അങ്ങനെ തന്നെ കാണേണ്ടവരും, ഞങ്ങളുടെ ഒരു ഭാഗം ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പിണറായി വിജയൻ ഓർക്കണം. അതാണ് പോയിൻറ്റ്. ഞങ്ങളുടെ ഒരു ഭാഗം ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പിണറായി വിജയൻ ഓർക്കണം. അപ്പോൾ ആത്യന്തികമായി ഈ പാർട്ടിയെല്ലാം ഒന്നാണെന്ന് കാണാം. ഈ മുസ്ലിം ലീഗാവട്ടെ, ഐ എൻ എൽ ആവട്ടെ, എസ് ഡി പി ആവട്ടെ, അല്ലെങ്കിൽ പി ഡി പി ആവട്ടെ, ഇതെല്ലാം ആത്യന്തികമായിട്ട് ഒന്നാണ്. അവർക്കെപ്പോൾ ഒരു 40% മുകളിലേക്ക് ഇവിടുത്തെ ജനസംഖ്യയിൽ ഒരു പിടി വരുന്നോ, ഒരു ഗ്രിപ്പ് വരുന്നോ, അന്ന് സി പി എമ്മോ കോൺഗ്രസ്സോ ബി ജെ പിയോ മറ്റൊരു പാർട്ടിയും ഇവിടെ പ്രശസ്തമല്ലാതാവും. അതാണ് കേരളത്തിനെ കാത്തിരിക്കുന്ന ഒരു വിധി. വെബ് ഡെസ്ക്, Tatwamayi.